ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു മസ്റ്റർഡ് കിച്ചൺ. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മാമ്പഴ പുളിശ്ശേരിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 7 മാങ്ങ എടുത്തിട്ടുണ്ട്. കുറച്ച് പുളിയുള്ള ടൈപ്പ് മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെയുള്ള മാങ്ങ എടുക്കുന്നതാണ് കുറച്ചുകൂടെ കറിക്ക് സ്വാദ് കിട്ടുക. ഇനി അതിലേക്ക് 4 പച്ചമുളക് കീറിയതും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് 2 ഗ്ലാസ് വെള്ളമാണ് ഞാനിവിടെ ഒഴിച്ചിട്ടുള്ളത്. പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ട് വേവിച്ചെടുക്കണം. അത് വേഗം മാത്രം ആവശ്യമുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് വേവിച്ചെടുക്കണം. നല്ല രീതിയിൽ വെന്ത് കിട്ടിയാൽ മാത്രമാണ് ആ ഒരു കറിക്ക് നല്ല സ്വാദ് കിട്ടുകയെന്നുള്ളൂ. ഇതുപോലെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ഇനി ഇതിലേക്ക് കറിവേപ്പിലയും ഒരച്ച് ശർക്കര കൂടെ ചേർത്ത് കൊടുക്കാം. കറിക്കൊരു മധുരം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. നല്ല മധുരമുള്ള മാമ്പഴമാണെങ്കിൽ പോലും നമ്മൾ കറിയിൽ ശർക്കര ചേർത്ത് കുറച്ച് മധുരം കൂടി നിൽക്കുന്നത് തന്നെയാണ് മാമ്പഴ പുളിശ്ശേരിയുടെ ഒരു സ്വാദ്. ഇത് നന്നായിട്ട് ശർക്കര ആ മാങ്ങയിൽ ചേർന്ന് വരണം. നന്നായിട്ട് യോജിച്ച് വരണം. ഇതുപോലെ നന്നായിട്ട് യോജിച്ച് കിട്ടണം. ശർക്കരയിൽ കിടന്ന് മാമ്പഴം ഒന്ന് വെന്ത് കിടണം. ഇനി അതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാനായിട്ട് 1 മുറി തേങ്ങ ചിരകിയതും 3 പച്ചമുളകും 1 ടീസ്പൂൺ ജീരകവും കൂടെ വെള്ളം ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. ഇത് ഈ ഒരു മാങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അതിന് ശേഷം ഇതിലേക്ക് ചെറിയ പുളിയുള്ള തൈര് 1 കപ്പ് ചേർത്ത് കൊടുക്കാം. നല്ല പുളിയുള്ള തൈര് ചേർത്ത് കൊടുക്കണ്ട, മീഡിയം പുളിയുള്ള തൈര് ചേർത്താൽ മതി. ഇനി ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഈ സമയത്ത് ഉപ്പ് നോക്കാം. ഉപ്പ് കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറിയൊന്ന് വറവിട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചെടുക്കാം. അതിലേക്ക് 4 പച്ചമുളക് കീറിയതും കുറച്ച് വേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുത്ത് നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. സ്വാദിഷ്ടമായിട്ടുള്ള മാമ്പഴ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. See you next video. Thank you.